ടെക്നിക്കൽ MFM വീഡിയോയിലേക്ക് സ്വാഗതം. ക്രാങ്ക് കേസ് ഹീറ്ററിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ക്രാങ്ക് കേസ് ഹീറ്റർ ഉപയോഗിക്കുന്നത് ലിക്വിഡ് റെഫ്രിജറൻറ്റും ഓയിലും തമ്മിൽ മിക്സ് ആവാതിരിക്കാനാണ്. ക്രാങ്ക് കേസ് ഹീറ്റർ ഉപയോഗിക്കുമ്പോൾ ഓവറായി ലിക്വിഡ് റെഫ്രിജറൻറ്റ് കംപ്രസ്സറിലേക്ക് കടക്കില്ല. രണ്ട് തരത്തിലുള്ള ക്രാങ്ക് കേസ് ഹീറ്റർ ഉപയോഗിക്കുന്നു: റോഡ് ടൈപ്പ് ഹീറ്ററും വെൽറ്റ് ടൈപ്പ് ഹീറ്ററും. കംപ്രസറിൽ ഓയിലിനെ ചൂടാക്കി നിർത്താൻ വേണ്ടിയാണ് ക്രാങ്ക് കേസ് ഹീറ്റർ ഉപയോഗിക്കുന്നത്. കംപ്രസറിൽ ഓയിൽ ചൂടായിരിക്കുന്നത് കൊണ്ട് ഡിസ്ചാർജ് ലൈൻ വഴി വളരെ കുറച്ച് ഓയിലേ പുറത്തേക്ക് പോകുകയുള്ളൂ. കംപ്രസർ ഓണായിരിക്കുന്ന സമയത്ത് ഹീറ്റർ ഓഫായിരിക്കും. കംപ്രസർ ഓഫായിരിക്കുമ്പോൾ ഹീറ്റർ ഓണായിരിക്കും. വയറിംഗ് ഡയഗ്രാം ഹീറ്റർ ലൈനിൽ കൊടുക്കുന്നത് കംപ്രസർ ലൈനിൻ്റെ NC ലൈനിലാണ്. ഹീറ്റർ വർക്ക് ചെയ്യുന്നത് സിംഗിൾ ഫേസിലാണ്. ഹീറ്റർ വർക്കിംഗ് കണ്ടീഷൻ അല്ലെങ്കിൽ കംപ്രസർ ഫെയിൽ ആവാൻ ചാൻസ് ഉണ്ട്.